ഹലോ ഗൈസ് വെൽക്കം ബാക്ക് ടു മൈ ചാനൽ ക്രേസി ടൂർ അപ്പം വീട്ടിൽ ഞാൻ വെറുതെ ഇങ്ങനെ ഫോൺ നോക്കിക്കൊണ്ടിരുന്നപ്പോഴാണ് ആ ഹൃദയഭേദകമായിട്ടുള്ള വാർത്ത എന്റെ ചെവിയിൽ വന്ന് മുഴങ്ങിയത് പബ്ജി അടക്കം 118 മൊബൈൽ ആപ്പുകൾ കൂടി കേന്ദ്ര സർക്കാർ നിരോധിച്ചു കേന്ദ്ര ഐടി പബ്ജി ഉൾപ്പെടെ 118 ചൈനീസ് മൊബൈൽ ആപ്പുകൾ കൂടി കേന്ദ്ര സർക്കാർ നിരോധിച്ചിരിക്കുന്നു അതെ പബ്ജി അടക്കമുള്ള 118 ആപ്പുകൾ അവർ നിരോധിച്ചു തുടങ്ങി ആക്ച്വലി പബ്ജി അടക്കം 118 ആപ്പുകൾ നിരോധിച്ചിട്ടുണ്ടെങ്കിലും ആകെപ്പാടെ അവർ ന്യൂസിൽ പറയുന്നത് ഈ പബ്ജിയെ പറ്റി മാത്രമാണ് അപ്പൊ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും പബ്ജിയുടെ ഒരു പവർ എന്താന്നുള്ളത് പക്ഷെ ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇങ്ങനെ ഈ സംഭവം കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് യൂട്യൂബ് ഓപ്പൺ ആക്കി ആ വീഡിയോ ഒന്ന് ക്ലിക്ക് ചെയ്തു വീഡിയോ ക്ലിക്ക് ചെയ്തപ്പോൾ എനിക്ക് പബ്ജിനെ പറ്റി ഇങ്ങനെ പറഞ്ഞു പോയിരുന്നു പബ്ജി ഭയങ്കര അടിപൊളി ആപ്പായിരുന്നു മാങ്ങയായിരുന്നു തേങ്ങയായിരുന്നു ചട്ടിയായിരുന്നു അതുകൊണ്ട് നിരോധിച്ചതിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞൊക്കെ പോകുന്നുണ്ട് രാജ്യസുരക്ഷേനെ പറ്റിയൊക്കെ അപ്പം ഞാൻ ജസ്റ്റ് സാധാരണ എനിക്ക് ഞാനങ്ങനെ കമൻറ്റ് ബോക്സ് ഒന്നും ക്ലിക്ക് ചെയ്യുന്നതല്ല പക്ഷേ ഞാൻ ജസ്റ്റ് കമൻറ്റ് ബോക്സ് ഒന്ന് ഓപ്പൺ ആക്കി അപ്പോഴാണ് അതിനകത്ത് കുറേ കിട്ടിയിലേയും കമൻറ്റ്സ് കിടക്കുന്നുണ്ട് എൻ്റെ മോനെ പബ്ജി കളിക്കുന്നവരുടെയും അതുപോലെ തന്നെ കുറെ ടിക്ടോക്ക് കോളുകളുടെയും അറിയാമല്ലോ ടിക്ടോക്ക് നിരോധിച്ചപ്പോഴും പബ്ജി ടീംസ് എല്ലാം കണക്കെ വരകിയതായിരുന്നു അപ്പൊ കുറച്ച് ടിക്ടോക്ക് കോളുകൾ അതിന്റെ പ്രതികാരം തീർക്കാൻ എന്ന വണ്ണമാണെന്ന് തോന്നുന്നു കുറച്ച് കമന്റ്സ് അതിന് ചോട്ടിക്കൊണ്ട് ഇട്ടിട്ടുണ്ടായിരുന്നു നല്ല രസകരമായിട്ട് എനിക്ക് തോന്നിയോണ്ട് ഞാൻ വിചാരിച്ചാൽ നിനക്കൊന്ന് വായിച്ചു കേൾപ്പിക്കാം ഞാൻ ജസ്റ്റ് ഒരു 3-4 കമന്റ് വായിക്കാം അപ്പൊ ആദ്യത്തെ കമന്റ് ഇട്ട് കഴിഞ്ഞാൽ ഒരു പബ്ജി അഡിക്റ്റ് ആണെന്ന് തോന്നുന്നു ടിക്ടോക്കിനെ തൊട്ടതുപോലെ ആകില്ല മക്കളെ പബ്ജിയെ തൊട്ടാൽ ഇനി എന്തൊക്കെ കാണാനിരിക്കുന്നു ഇതാണ് ആദ്യത്തെ കമന്റ് ഈ കമന്റിനേക്കാൾ ഇൻട്രസ്റ്റിന്റെ താഴെ കൊടുത്തിരിക്കുന്ന റിപ്ലൈ ആണ് തൂറിയെറി ഞങ്ങൾ എനിക്ക് തോന്നുന്നു ഏതോ ടിക്ടോക്ക് കൂടിയാണ് കമന്റ് കിട്ടുക എനിക്ക് തോന്നുന്നു എന്തായാലും കൊള്ളാം അങ്ങനെ കിട്ടില്ല റിപ്ലൈ ആയിപ്പോയത് അടുത്തൊരു കമന്റ് നമ്മുടെ കരിക്കിലൊക്കെ ഹിറ്റ് ആയിട്ടുള്ള ഒരു ഡയലോഗാണ് ഏതായാലും അതിനകത്ത് വന്നോണ്ടാണെന്ന് അറിയത്തില്ല കുറെ ലൈക്ക് കിട്ടിയ കമന്റാണ് ലേ ഗവൺമെന്റ് മാമനോടൊന്നും തോന്നല്ലേ കൊള്ളാം മാമനോട് ഇനി ഒന്നും തോന്നത്തില്ല അടുത്ത കമന്റ് ഇട്ടിരിക്കുന്നത് ഈ പബ്ജി കളിക്കാൻ പറ്റാത്തവരുടെ രോദനമാണ് പഴയ സാംസങ് ഫോൺ ഉള്ളവർ ഇത് നമ്മുടെ വിജയം അതേടാ മക്കളെ എന്നാലും തന്നെ കുഴിക്കണം കേട്ടോ അടുത്ത കമന്റാണ് കഴിച്ച് എന്നെ കണ്ണ് തള്ളിച്ച സാധനം ഇത് ഇതിനും ചെയ്തിട്ടുണ്ടെങ്കിലത്തെ അവസ്ഥ ഓ ഞാൻ വായിക്കാം പബ്ജി പോയാൽ ഞാൻ കൊറോണ വരുത്തും എൻ്റെ അളിയ പൊന്നു മോനെ നീ അതൊന്നും ചെയ്തേക്കില്ലേ പബ്ജി പോയാൽ വേറെ ഗെയിം പോയി അതുപോലെ തന്നെ കൊറോണ വന്നു കഴിഞ്ഞാൽ സീനാണ് ഓക്കെ അതുകൊണ്ട് അമ്മാര് അബദ്ധമൊന്നും നീ കാണിച്ചേക്കല്ലേ ഇമ്മാരി ടീംസ് ഒക്കെയാണ് പബ്ജി അഡിക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് അവസ്ഥ അതുകൊണ്ട് മച്ചാനെ വേണ്ട പബ്ജി പോയാൽ നമുക്ക് വേറെ ഗെയിം വരും പക്ഷെ ഒരിക്കലും നീ പറഞ്ഞ സാധനം ഒന്നും ചെയ്ത് കളഞ്ഞേക്കല്ലേ ഓക്കെ അടുത്തത് വേറൊരു വെറൈറ്റി കമന്റ് ആണ് ഇനി നിരോധിക്കാനുണ്ടോ ഇനി ആകെ വാട്സപ്പ് ഫേസ്ബുക്ക് ഇൻസ്റ്റ കൂടി ഉണ്ട് അതും ഒഴിവാക്കിയാൽ ടോർച്ച് ഫോൺ എടുക്കായിരുന്നു അതെനിക്ക് ഇഷ്ടപ്പെട്ടു നല്ലൊരു കമന്റ് ആണ് അതാകുമ്പോൾ പിന്നെ നമുക്ക് അംബാനിക്ക് കാശും കൊടുക്കണ്ടല്ലോ അതിൽ ലാഭമായി അപ്പൊ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മുടെ ഗവൺമെന്റ് ചെയ്യുന്ന ഉദ്ദേശിക്കുന്നു ആക്ച്വലി നിരോധിച്ചതിൽ ഞാൻ കുറ്റമൊന്നും പറയുന്നില്ല കാരണം എല്ലാത്തിനും വരുന്നത് നമ്മുടെ രാജ്യമാണ് രാജ്യത്തിനുവേണ്ടി നിരോധിച്ചു എന്ന് പറയുന്നത് എനിക്ക് പറ്റുന്നില്ല പിന്നെ കുറെ ആൾക്കാർ കമന്റ് ചെയ്യുന്നുണ്ട് പബ്ജി നിരോധിച്ചത് കൊണ്ട് ഇന്ത്യക്ക് എന്ത് ഗുണം കിട്ടുമെന്ന് അതിനെപ്പറ്റി പറയാനൊന്നും എനിക്ക് വലിയ നോളജ് ഇല്ലാത്ത കാരണം ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല എന്തെങ്കിലുമൊക്കെ ഗുണം കിട്ടുമായിരിക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം അല്ലേ കിട്ടുമായിരിക്കും അതുകൊണ്ടായിരിക്കും നിരോധിച്ചത് എന്നാലും കൊള്ളാം നിരോധിച്ചുകൊണ്ട് എന്തെങ്കിലും ഗുണം കിട്ടുന്നെങ്കിൽ നല്ലത് കിട്ടിയില്ലെങ്കിൽ കളിച്ച അടുത്തായി പോയ ടീച്ചിനെയൊക്കെ നിർഭാഗ്യം എന്ന് നമുക്ക് വിചാരിക്കും അല്ലേ അപ്പം അധികമൊന്നും ഞാൻ എനിക്ക് അടുത്ത പറ്റി പറയുന്നില്ല എനിക്ക് കണ്ടു കഴിഞ്ഞപ്പോൾ നല്ല രസം തോന്നി അതുകൊണ്ട് ഞാൻ ജസ്റ്റ് കാണിച്ചു തന്നെ ഉള്ളൂ അപ്പം പുതിയൊരു വീഡിയോ കാണുന്നതായിരിക്കും ബൈ ബൈ.